സുഹൃത്തുക്കളെ, ഞാൻ ഈ സമയത്ത് ക്യാമറയുടെ മുമ്പാകെ വന്നത് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ആ പുസ്തകത്തിൻ്റെ പേര് സാഹിർ അക്ഷരങ്ങളുടെ ആഭിചാരകൻ എന്നാണ്. ഇത് എഴുതിയത് എൻ്റെ പ്രിയ സുഹൃത്ത് കെ പി എസ് അമദ്, പ്രസിദ്ധീകരിക്കുന്നത് കോഴിക്കോട്ടെ മാതൃഭൂമി ബുക്സ്. പലർക്കും ഇപ്പോൾ ആരെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകണമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും ആളുകളുടെ മനസ്സിലും ആളുകളുടെ ചുണ്ടിലൊക്കെയുള്ള ഒരു പാട്ടാണ് കഭി കഭി. എൻ്റെയും കൂടി ഈ ചുണ്ടിലടക്കി വരാറുണ്ടത്. അപ്പോൾ ഹിന്ദിയിലെ അതിപ്രസിദ്ധനായ ഗാന രചയിതാവിനെ പറ്റിയാണ് ഈ പുസ്തകം. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സാധാരണ മട്ടിലുള്ള ഗാന രചയിതാവായിട്ട് സമദ് സാഹിറിനെ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ ഹയ്യ് എന്നാണ്. അദ്ദേഹം സ്വീകരിച്ച തൂലിയാനാമമാണ് സാഹിർ എന്ന് പറഞ്ഞാൽ ആഭിചാര പ്രവൃത്തി ചെയ്യുന്ന ആൾ, കൂടോത്രം ചെയ്യുന്ന ആൾ. അപ്പോൾ സാഹിർ ലുധിയാൻവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പഞ്ചാബുകാരനാണ്, ലുധിയാനയിൽ ജനിച്ച ആളാണ്. അപ്പോൾ ഒരു പാട്ടെഴുത്തുകാരനെ പറ്റി ഇങ്ങനെയൊക്കെ എന്താ പറയാനുള്ളത്? ഇപ്പോൾ നമ്മൾ മലയാളികൾ സത്യമായിട്ടും നമ്മുടെ വലിയ കവികൾ സിനിമയ്ക്ക് പാട്ടെഴുതിയിട്ടുണ്ട്. പക്ഷേ സിനിമാ ഗാനങ്ങളെ ഒരു രണ്ടാം കടയായിട്ട് കാണുന്നൊരു പരിപാടിയാണ് നമുക്കുള്ളത്. അപ്പോൾ വയലാർ, ഭാസ്കരൻ മാഷ്, ഒ എൻ വി, ശ്രീകുമാരൻ തമ്പി, യൂസഫ് അലി കേച്ചേരി, പൂവച്ചൽ ഖാദർ തുടങ്ങിയുള്ള നമ്മുടെ കവികൾ പലരും പാട്ടെഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പാട്ടിനെ പറ്റിയൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു രണ്ടാം കടയാണ് എന്ന നിലയ്ക്കാണ് നമ്മൾ അവരെ സ്തുതിച്ച് പറയുമ്പോൾ പോലും പറയുക. ഇപ്പോൾ ഒ എൻ വിയുടെ കവിതകളുടെ കൂട്ടത്തിൽ നമ്മൾ പറയുമ്പോൾ മാണിക്ക വീണയുമായൻ മനസ്സിൻ്റെ എന്ന പേരിൽ അത് എഴുതിയ പാട്ട് എത്ര പേർ ഓർക്കുന്നു എനിക്ക് അറിഞ്ഞുവിടാം. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത് സിനിമാ ഗാനങ്ങളെ വളരെ ഗൗരവമായിട്ട് സമദ് കണക്കെടുത്തിരിക്കുന്നുള്ളതാണ്. അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട ഒരു പാട്ടെഴുത്തുകാരൻ എന്ന് മാത്രമല്ല, തന്നെ എന്താണ് ജീവിതം, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച ഒരു തത്വചിന്തകനായിട്ട് കൂടി സാഹിറിനെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം സിനിമയിൽ പാട്ടെഴുതുന്നത് എങ്ങനെയാണ്. ഒരു സന്ദർഭം ഉണ്ടാവും, സംവിധായകനോ തിരക്കഥാകൃത്തോ വെച്ചൊരു ഒരു പ്രണയഗാനമാണ്, അല്ലെ വിരഹഗാനമാണ്, അല്ലെ ഭക്തിഗാനമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അങ്ങനെ ഒരു ഒരു സന്ദർഭം കിട്ടി അതിനു വേണ്ടി എഴുതുക. പലപ്പോഴും അതിന് സംഗീതം തന്നെ നേരത്തെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിലിപ്പോൾ ആർ ഡി ബർമനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ നേരത്തെ സംഗീതം ചെയ്തിട്ട് അതിനനുസരിച്ച് പാട്ടെഴുതാം. അങ്ങനെ പല പരിമിതികൾക്കകത്ത് നിന്ന് എഴുതുമ്പോൾ പോലും തൻ്റെ രാഷ്ട്രീയം, തൻ്റെ ജീവിത തത്വചിന്ത, തൻ്റെ പ്രകൃതി സ്നേഹം, തൻ്റെ സ്ത്രീ പുരുഷ സമത്വബോധം എല്ലാം ആവിഷ്കരിക്കുന്ന ഒരു തത്വചിന്തകനായിട്ട് തന്നെ സമദ് സാഹിറിനെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവതരിപ്പിക്കാനുണ്ട് സാഹിർ എന്ന് എനിക്ക് നേരത്തെ അറിഞ്ഞിരുന്നില്ല. ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ധാരാളം പാട്ടുപാടാൻ അറിയാത്ത ഞങ്ങളൊക്കെ മൂളി നടന്നിരുന്നൊരു പാട്ടാണ് ഏ നീലേ ഗഗൻ കെ തലേ എന്നുള്ള പാട്ട്, മഹേന്ദ്ര കപൂറിൻ്റെ ആലാപനം. അപ്പോൾ അങ്ങനെ ഒരുപടി. അപ്പോൾ പാട്ട് പറഞ്ഞാൽ തീരൂല, പിന്നെ അത് പറയാൻ എന്നെ കൊള്ളൂല എന്ന് എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്നതുപോലെ ഇത് ബോംബെ സിനിമാ രംഗത്തിൻ്റെ ചരിത്രം കൂടി ഉണ്ട്. ബോളിവുഡ് നമ്മൾ പറയുമല്ലോ, അതിൽ അന്നത്തെ അവിടുത്തെ പാട്ടെഴുത്തുകാർ, അവിടുത്തെ തിരക്കഥാകൃത്തുക്കൾ, അവിടുത്തെ സംവിധായകർ, അവിടുത്തെ നടന്മാർ, അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണ് സാഹിറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, അത് മുഴുവൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ വി മുസഫർ അഹമ്മദ് ഇതിന് ഗംഭീരമായൊരു അവതാരി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇത് മുഴുവൻ ഉൾക്കൊണ്ട് എഴുതിയൊരു അവതാരിയാണ്. അതിലത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ആ സാഹിറിൻ്റെ ജീവിതകഥ എന്ന പോലെ ബോളിവുഡിൻ്റെ ജീവിതകഥയാണ്.
പിന്നെ ഈ പുസ്തകത്തിൽ ഞാൻ കണ്ട വലിയൊരു പ്രത്യേകത, പ്രധാനപ്പെട്ട പാട്ടുകളുടെ പല ഭാഗങ്ങളും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകരചന വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരാളാണ് സമദ്. അദ്ദേഹം 14 കൊല്ലം മെനക്കെട്ടിട്ടാണ് ഈ പുസ്തകം എഴുതിയത്. 14 കൊല്ലം എന്ന് വെച്ചാൽ കിട്ടാവുന്ന ജൈവരത്ത കൃതികളൊക്കെ വായിക്കുക, പിന്നെ ഉറുദു സാഹിത്യത്തെപ്പറ്റി അദ്ദേഹം ഉറുദുവിലാണ് എഴുതുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ അതുപോലെ സിനിമയുടെ ചരിത്രം പഠിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ബർഗ്മാൻ്റെ ആത്മകഥ നേരത്തെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം. പിന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ മിർസ ഗാലിബ് എന്നുള്ള മഹാനായ എഴുത്തുകാരനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാലിബിൻ്റെ രചനകൾ കേട്ടിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ഉറുദു പഠിച്ച ആളാണ് സമദ്. അതൊന്നും ചെറിയ സംഗതിയല്ല. അപ്പോൾ അത് ഒരു ഗംഭീര പുസ്തകമാണ്. അത് കോഴിക്കോട്ട് MT ആണ് അത് ഉദ്ഘാടനം പ്രകാശനം ചെയ്തത്. അതിൻ്റെ അവതാരം എഴുതിയത് ബാലെന്ന ചുള്ളിക്കാട. അപ്പോൾ ബർഗ്മാൻ്റെ ആത്മകഥ മാജിക് ലാൻഡ് പരിഭാഷപ്പെടുത്തിയ ആളാണ് സമദ്. അപ്പോൾ അദ്ദേഹം സാഹിത്യമായിട്ടും സിനിമയായിട്ടും സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ പരിചിതനായ ഒരു ഗ്രന്ഥകാരനാണ്. അതിൽ ആ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, എങ്ങനെയാണ് നമ്മുടെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്, ഉറുദു സാഹിത്യകാരന്മാർക്ക് അതിലുള്ള വലിയ പങ്കെന്താണ്. ഇപ്പോൾ സജ്ജാദ് സഹീർ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു കഥാകൃത്താണ് സാദത്ത് ഹസൻ മൺടു, അങ്ങനെയൊക്കെയുള്ള ആളുകൾ, അവരുടെയൊക്കെ കാലം, അതായത് ഉറുദു നമുക്ക് ഇവിടെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ പല പരിപാടികളും കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അവർ ഈ ഉറുദുവിൻ്റെ ഈ സ്വാധീനത്തെപ്പറ്റി, ആ രംഗത്ത് ഉണ്ടായിരുന്ന അവരുടെ മുൻകൈയിനെ പറ്റി പറയുന്നില്ല. ഇപ്പോൾ ഒരു നിരീശ്വരവാദിയാണ് സാഹിർ. അദ്ദേഹത്തിന് മതത്തിൽ താല്പര്യമില്ല. അപ്പോൾ അദ്ദേഹം ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. എനിക്കൊക്കെ വായിക്കുമ്പോൾ വയലാറിനെയാണ് ഓർമ്മ വരിക. ഇത് വായിക്കുമ്പോഴൊക്കെ എനിക്ക് വയലാറിനാണ്. കാരണം വെച്ചാൽ സാഹിറിന് ജീവിതത്തിൽ ഏറ്റവും വലിയ ആൾ അദ്ദേഹത്തിൻ്റെ ഉമ്മയായിരുന്നു. അതിന് എനിക്കിപ്പോൾ പറയാൻ ഇവിടെ സാവകാശമല്ല. ആ വിഭജനകാലത്തൊക്കെ ഉമ്മയെ തേടി എങ്ങനെയാണ് സാഹിർ പോകുന്നത്, എങ്ങനെയാണ് അദ്ദേഹം ഉമ്മയെ കണ്ടെത്തുന്നത്, അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വളരെ കണ്ണ് നനഞ്ഞു പോകുന്ന തരത്തിലാണ് സമദ് അതൊക്കെ വർണ്ണിക്കുന്നത്. അദ്ദേഹം അവിവാഹിതനായിരുന്നു. പല പെണ്ണുങ്ങളായിട്ട് അദ്ദേഹത്തിന് പ്രേമുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കഥകൾ ഇതിനകത്തുണ്ട്. അതിലിപ്പോൾ വളരെ മലയാളികൾക്ക് വളരെ പരിചയമുള്ളൊരു പഞ്ചാബി എഴുത്തുകാരാണ് അമൃതാ പ്രീതം. അമൃതാ പ്രീതും അദ്ദേഹം തമ്മിലുള്ള പ്രണയബന്ധത്തിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ അദ്ദേഹം സിനിമാ പാട്ട് എഴുതുമ്പോൾ തന്നെ ഇങ്ങനെയാണത്, യുദ്ധത്തിനെതിരായിട്ട്, മുതലാളിത്തത്തിനെതിരായിട്ട്, പുരുഷാധിപത്യത്തിനെതിരായിട്ട് ഒക്കെ അദ്ദേഹത്തിൻ്റെ രചനകൾ പെരുമാറുന്നത് എന്ന് ഉദാഹരണ സഹിതം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴൊക്കെ വയലാറിനെയാണ് ഓർക്കുക. എന്താ വെച്ചാൽ അദ്ദേഹം നിരീശ്വരവാദിയാണെങ്കിൽ ചില ഭക്തിഗാനങ്ങൾ, ഇപ്പോൾ ചെത്തി മന്ദാരം തുളസി എഴുതിയത് വയലാറാണ്. വയലാറിന് അമ്മയോട് വലിയ ഭക്തിയായിരുന്നു. അമ്മ എല്ലാതൊരു ദൈവമുണ്ടോ എന്നുള്ള പാട്ട് എഴുതിയത് വയലാറാണ്. പിന്നെ ഇവർ രണ്ടുപേരും കമ്മ്യൂണിസ്റ്റാണ്, രണ്ടുപേരും നാസ്തികന്മാരാണ്. വയലാർ ഇവിടുത്തെ യുക്തിവാദ പ്രസ്ഥാനത്തിലൊരു പ്രവർത്തകനായിരുന്നു. ഞാൻ വയലാറിനെ കണ്ടത് കോഴിക്കോട്ടൊരു പരിപാടിയിലാണ്. എന്നു വെച്ചാൽ അന്ന് AT കോപൂർ കേരളത്തിൽ വന്നിരുന്നു. അപ്പോൾ കോഴിക്കോട്ട് അദ്ദേഹം സംസാരിക്കുന്ന മീറ്റിങ്ങിലെ അധ്യക്ഷൻ വയലാർ രാമവർമ്മയായിരുന്നു. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇതിൽ ഈ സാഹിറിൻ്റെ സിനിമകളുടെ കഥ മാത്രമല്ല, സാഹിറിൻ്റെ രാഷ്ട്രീയം, പിന്നെ സാഹിറിൻ്റെ സാമൂഹ്യ ബോധം, സാഹിറിൻ്റെ വ്യക്തിബന്ധങ്ങൾ, അപ്പോൾ അതിൻ്റെ ഇണക്കവും പിണക്കവും, ഇപ്പോൾ RD ബർമനെ പോലുള്ള വലിയ സംഗീത സംവിധായകരോട്, ലതാ മങ്കേഷ്കർ പോലുള്ള വലിയ പാട്ടുകാരികളോടൊക്കെ അദ്ദേഹം പിണങ്ങുന്നതിൻ്റെ കഥകളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഞാൻ കണ്ട വലിയൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ വളരെ സൂക്ഷ്മത്തിലേക്ക് പലപ്പോഴും പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ആളുകൾക്ക് കൗതുകം തോന്നുന്നൊരു കാര്യം പറയാം. നമ്മുടെ ആദ്യത്തെ ശബ്ദചിത്രം അലം ആര വരുമ്പോൾ അതിൽ 7 പാട്ടുകളുണ്ട്. 2 മാസം കഴിഞ്ഞ് ഷിരീൻ ഫർഹാദ് എന്നുള്ള സിനിമ വരുമ്പോൾ അതിൽ 18 പാട്ടുകളുണ്ട്. അടുത്ത വർഷം ഇറങ്ങുന്ന ഇന്ദ്രസഭ എന്നതിൽ 69 പാട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ അനവധി, ഇപ്പോൾ അതിൽ സാഹിറുമായിട്ട് വളരെ ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് സുധാ മൽഹോത്ര. അവർ ദീദി എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പാടിന് സംഗീതം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, അവർ സംഗീതം കൊടുത്ത ഒരേ ഒരു പാട്ടാണത്. അങ്ങനെ വളരെ സൂക്ഷ്മാംശങ്ങളിലേക്ക് എപ്പോഴും പോകുന്ന
ഒരു രചനാ രീതിയിലുണ്ട്. അതൊക്കെ ആ കാര്യമായിട്ട് ബന്ധപ്പെട്ട അനവധി പുസ്തകങ്ങളും അനവധി ലേഖനങ്ങളും അനവധി വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് വായിക്കുമ്പോൾ ഇങ്ങനെ ഓർത്തത് നമ്മുടെ ചങ്ങമ്പുഴ ജീവിച്ചിരുന്നെങ്കിൽ എന്നാ. കാരണം ചങ്ങമ്പുഴ 37-ാമത്തെ വയസ്സിൽ 1948 മരിച്ചുപോയി. ചങ്ങമ്പുഴയുടെ അനുകർത്താക്കളായിട്ട് വന്ന ആളുകളാണ് പി ഭാസ്കരനും വയലാറും ഒ എൻ വി ഒക്കെ. അപ്പോൾ അവരെ അന്ന് പരിഹസിച്ചിട്ട് മാറ്റുലി കവികൾ എന്ന് വിളിച്ചിരുന്നു. വയലാർ അതൊരു മേനിയായിട്ടെടുത്തു. എന്നിട്ട് എൻ്റെ മാറ്റുലി കവിതകൾ എന്നൊരു പുസ്തകം തന്നെ ഇറക്കി. അപ്പോൾ ഞാൻ ആലോചിക്കുക, ചെമ്മീൻ ഇപ്പോൾ ഒരു മറ്റു പല കാര്യം കൊണ്ടെന്ന പോലെ കഥ, അഭിനയം, ഫോട്ടോഗ്രാഫി തുടങ്ങിയുള്ളതുകൊണ്ട് എന്ന പോലെ ഒരു മ്യൂസിക്കൽ ഹിറ്റും കൂടിയായിരുന്നു ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ ഉള്ളപ്പോൾ ചങ്ങമ്പുഴ ആയിരുന്നു പാട്ടെഴുതിയെങ്കിൽ. അതിൽ പാട്ടെഴുതിയത് വയലാറാണ് എന്നർത്ഥമല്ല, ഞാനിങ്ങനെ ചങ്ങമ്പുഴയെപ്പറ്റി ഓർത്തു പോയിന്നേ ഉള്ളൂ. അപ്പോൾ ചങ്ങമ്പുഴ ഇപ്പോൾ പറഞ്ഞ മാതിരി അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് അനുഭാവം പലപ്പോഴും കാണിച്ചിട്ടുള്ള ആളാണ്. കമ്മ്യൂണിസ്റ്റത്തെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉറുദു സാഹിത്യ ചരിത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഇതിലൂടെ കടന്നു വരുന്നുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എനിക്ക് തോന്നുന്നത്, ഒരു മതേതര വിശ്വാസിയാണ് സാഹിർ. അദ്ദേഹം വർഗീയതയ്ക്കും മതരാഷ്ട്രീയത്തിനും മതരാഷ്ട്രവാദത്തിനൊക്കെ എതിരുള്ള ഒരാളാണ്. അപ്പോൾ വിഭജനം കഴിഞ്ഞപ്പോൾ നിർഭാഗ്യവശാൽ സാദത്ത് ഹസൻ മണ്ടു പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിൽ അദ്ദേഹത്തിന് ദുരിതമായിരുന്നു. അത് എപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി പോലീസ് കേസ്, കോടതി പോവൽ, അങ്ങനെ ഒന്നും പറയണ്ട, സാമൂഹ്യ ബഹിഷ്കരണം പലതും ഉണ്ടായിരുന്നു. സാഹിർ ലുധിയാൻവി പാകിസ്ഥാനിലേക്ക് പോയി. അപ്പോൾ അന്ന് കെ അബ്ബാസ് എന്തുകൊണ്ട് സാഹിർ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടൊരു തുറന്ന കത്തെഴുതി. അങ്ങനെയാണ് സാഹിർ തിരിച്ചു വരുന്നത്. അന്ന് അബ്ബാസ് പറഞ്ഞൊരു കാര്യം ഇതിൽ സമ്മതം ഉദ്ധരിക്കുന്നുണ്ട്, ഈ ലുധിയാന ഇന്ത്യയിലായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ പാകിസ്ഥാനിലാണെങ്കിൽ നിങ്ങളൊരു ഇന്ത്യൻ കവിയായിരിക്കും, ഒരു ഇന്ത്യൻ പാട്ടെഴുത്തുകാരനായിരിക്കും. അപ്പോൾ അദ്ദേഹം ഭാഗ്യവശാൽ തിരിച്ചു വന്നു. സാദത്ത് ഹസൻ മണ്ടോ തിരിച്ചു വന്നില്ല, ഇളം പ്രായത്തിൽ അദ്ദേഹം അവിടുന്ന് പാകിസ്ഥാനിൽ നിന്ന് മരിച്ചുപോയി. അപ്പോൾ ഇതിൽ ഞാൻ കൗതുകമായിട്ട് വായിച്ചൊരു കാര്യം, ലാഹോർ ഒരിക്കലും ഇന്ത്യയിലല്ല എന്നുള്ളത് സാഹിറിന് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം വിഭജനകാലത്തിൻ്റെ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബകഥകളൊക്കെ, അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തോടും ഉമ്മയോടൊക്കെ കാണിച്ച അന്യായങ്ങളെപ്പറ്റിയൊക്കെ വിസ്തരിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ സാദത്ത് ഹസൻ മണ്ടു വിഭജനത്തിൻ്റെ ചരിത്രകാരനാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ ചിലതൊക്കെ ഞാൻ തന്നെ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, പലരും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പി കെ ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കഥകളുടെ ഒരു പരിഭാഷാ സമാഹാരം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ മതം എങ്ങനെയാണ് ഒരു ഭ്രാന്തായിട്ട് ആളുകളുടെ തലയിൽ കയറുക, എങ്ങനെയാണ് അവർ ആക്രമിക്കുക, എങ്ങനെയാണ് അവർ അന്യായം കാണിക്കുക, എന്തൊക്കെയാണ് അവർ ചെയ്യുക, നിങ്ങൾ ഹിന്ദുവാണ് അല്ലെ, നിങ്ങൾ മുസ്ലിമാണ് അല്ലെ, നിങ്ങൾ സിഖാണ് അല്ലെ, നിങ്ങൾ സിഖല്ല അല്ലെ, നിങ്ങൾ മുസ്ലിമല്ല അല്ലെ, നിങ്ങൾ ഹിന്ദു അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരോടും അയൽക്കാരോടും അവനവനെ പോലുള്ള മനുഷ്യരോടും മൃഗങ്ങളോടും സ്വത്തുക്കളോടൊക്കെ ഇങ്ങനെ കാണിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ തൻ്റെ സിനിമാ പാട്ടുകളിലും തൻ്റെ കവിതകളിലൊക്കെ അങ്ങനെ അത് നിരന്തരം ആയിട്ട് ആവിഷ്കരിക്കുന്ന ഒരാളാണ് സാഹിർ. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റുള്ള പുസ്തകം മലയാളത്തിന് പ്രധാനമാകുന്നത് ഒരു കാര്യം അതാണ്. ഇന്നിപ്പോൾ മതേതരത്വം പലതരം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് നമുക്ക് ഇത്തരം ഒരു പുസ്തകം അത്യാവശ്യമുണ്ട്. പിന്നെ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇന്ത്യയിൽ ഭിന്ന സമുദായങ്ങൾ തമ്മിൽ ഐക്യം കൊണ്ടുവരുന്നത് സംഗീതകാരന്മാരാണ്. അപ്പോൾ ബിസ്മില്ല ഖാൻ എന്നോ അല്ല രാഖ എന്നോ സാക്കിർ ഹുസൈൻ എന്നോ മുഹമ്മദ് റഫി എന്നോ തലത് മുഹമ്മൂദ് എന്നോ ലതാ മങ്കേഷ്കർ എന്നോ നിങ്ങൾ ഏത് പേര് പറഞ്ഞോ, അതായത് അത് വായ്പാട്ടുകാരനാകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണങ്ങൾ വായിക്കുന്ന ആളാവട്ടെ, ഇപ്പോൾ ഷഹനായി വായിക്കുന്ന ആളാവട്ടെ, ആരാവട്ടെ, അപ്പോൾ ഈ സംഗീതം പോലെ നമ്മളെ ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും അതിരുകൾ മായ്ച്ച് കളഞ്ഞ് നമ്മളെ ഒന്നാക്കുന്ന വേറൊരു കലാരൂപമില്ല. ബഷീർ പറയായിരുന്നു സംഗീതം ഈശ്വരനാണ്. പലവട്ടം എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ്
സംഗീത ഈശ്വരനാണ് ബഷീർ പറയുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, മനുഷ്യൻ്റെ ശോകം ആവിഷ്കരിക്കാൻ അതിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും എവിടെയാണ് മനുഷ്യൻ്റെ ദുരിതം എന്ന് നോക്കുന്ന ഒരാളാണ് മൺടോ, അത് നോക്കുന്ന ഒരാളാണ് സാഹിർ. താജ്മഹൽ കാണുമ്പോൾ എങ്ങനെയാണ് ചക്രവർത്തിയുടെ തിരുസന്നിധിയിൽ ദരിദ്രന്മാരുടെ ജീവിതത്തിന് എന്ത് വില, രാജപ്രൗഢി വിരാജിക്കുന്ന വീഥിയിൽ അനുരാഗലോളർക്ക് എവിടെയാണ് ഇടം എന്ന് ചോദിക്കാൻ കഴിയുന്ന ഒരാളാണ് സാഹിർ. എന്താണത്? അതിൻ്റെ പ്രൗഢി മാത്രം കണ്ടാൽ പോരാ, അതിൻ്റെ ഭംഗി മാത്രം കണ്ടാൽ പോരാ. എങ്ങനെയാണ് 20,000 തൊഴിലാളികൾ ഏതാണ്ട് 20 കൊല്ലത്തോളം അധ്വാനിച്ചിട്ട് അവരുടെ കലാവൈഭവം, അവരുടെ അധ്വാനം അതിനകത്ത് നിക്ഷേപിച്ചത്? അതിനെപ്പറ്റി ആലോചിക്കാതെ അതിൻ്റെ ഭംഗി മാത്രം കാണുക, ആ രാജാവിനെ മാത്രം പുകഴ്ത്തുക, ഷാജഹാനെ മാത്രം പുകഴ്ത്തുക, മുംതാസിനെ മാത്രം പുകഴ്ത്തുക, അത് സാഹിറിന് നടക്കില്ല. കാരണം സാഹിർ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ തൊഴിലാളികളുടെ കൂടെ, ദരിദ്രന്മാരുടെ കൂടെ, ചൂഷിതരുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അത് ഞാൻ എപ്പോഴും ഇത് വായിക്കുമ്പോൾ പല സമയത്തും ഞാൻ സാദത്ത് ഹസൻ മണ്ടോവിനെയാണ് ഓർക്കുന്നത്. നമുക്ക് മണ്ടോവിനെ പരിചയപ്പെടുന്ന ഒരു പുസ്തകം മലയാളത്തിലില്ല. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ ഞങ്ങളൊക്കെ വായിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഉറുദുവിൽ നിന്നത് പരിഭാഷപ്പെടുത്തി കിട്ടണം. അത് സമതോ സമതനെ പോലുള്ള ഒരു ഉത്സാഹിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എൻ്റെ അപേക്ഷ. അപ്പോൾ പിന്നെ ഈ യൗവനത്തെപ്പറ്റി, പ്രണയത്തെപ്പറ്റിയൊക്കെ പാടുമ്പോൾ അത് പ്രകൃതിയിൽ ലയിപ്പിച്ച് പാടുന്ന ഒരു പണി എപ്പോഴും സാഹിറിനുണ്ട്. ഇപ്പോൾ ഞാൻ ഓർക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാട്ട്, അനേകം പാട്ടുകൾ പറയാം, ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവമുള്ളൊരു കാര്യം പറയാം. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് മഹേന്ദർ കപൂർ പാടിയ ഈ നിലേ ഗഗൻക്ക് തലേ എന്നുള്ള ആ പാട്ട്, എപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് കാലം, എൻ്റെ യൗവനം ഓർമ്മ വരും. അപ്പോൾ എപ്പോഴും മനുഷ്യനെയും പ്രകൃതിയെയും ലയിപ്പിച്ചുകൊണ്ടാണ് സാഹിർ പാടുന്നത്. പിന്നെ സ്ത്രീവിരുദ്ധമായി എന്തുണ്ട് അതിനെ അദ്ദേഹം എതിർത്തിരിക്കും. പിന്നെ ഈ പുസ്തകത്തിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കണ്ടത്, സിനിമയിൽ എങ്ങനെയാണ് പാട്ട് പെരുമാറുന്നത്, അത് എങ്ങനെയാണ് ഒരു കഥാപാത്ര വ്യക്തിത്വത്തെ അവതരിപ്പിക്കാൻ സഹായകമാവുന്നത്, സിനിമയുടെ കഥാതന്തുവിലേക്ക് എങ്ങനെയാണ് വേണ്ടത്ര സ്വയം തിരിച്ചറിയാതെ കാണികളെ ഒരു പാട്ടെഴുത്തുകാരെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തുടങ്ങിയുള്ള വളരെ വിശദാംശങ്ങളിലേക്ക് സമിതി പോകുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ വലിയൊരു സംഭാവനയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബോളിവുഡിൻ്റെ ചരിത്രം, അവിടുത്തെ സൗഹാർദ്ദങ്ങൾ, അവിടുത്തെ കലഹങ്ങൾ, അവിടുത്തെ പ്രണയബന്ധങ്ങൾ, അവിടുത്തെ ഇപ്പോൾ ഇതിലൊരു ഒരു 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 കൗതുക വാർത്ത, അനേകം കാര്യങ്ങളുണ്ട്. ഞാനൊരു കാര്യം പറയാം, അമൃതാ പ്രീതം, അവർ പഞ്ചാബിയാണ്, സിഖാണവർ, കൗറാണവർ. കൗർ എന്ന് പറഞ്ഞാൽ സിഖുകാരുടെ സ്ത്രീകൾക്ക് പറയുന്ന പേരാണ്. അവർക്ക് പുകവലി ഹറാമാണ്. ഈ സാഹിർ മുറിയിൽ വന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം വലിച്ചിട്ട കുറ്റികളൊക്കെ പെറുക്കി വലിച്ച് വലിച്ച് അമൃതാ പ്രീതം എങ്ങനെയാണ് ഒരു പുകവലിക്കാരത്തിയായത് എന്ന് അവർ തന്നെ എഴുതിയത് ഇതിനകത്ത് ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഈ അമൃതാ പ്രീതത്തെ പോലെ പല ആളുകളുടെയും ചരിത്രം ഇതിൽ വരുന്നുണ്ട്. സാഹിറിൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ആളുകളൊക്കെ വിശദമായി പരിചയപ്പെടുത്തുന്ന ഒരു പണിയും കൂടി സമതെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ മാതൃകാപരം എന്ന് പറയാവുന്ന ഒരു പുസ്തകമാണിത്. വലിയ തമാശ ഒന്നും, സ്ത്രീകൾക്ക് വേണ്ടി എഴുതുകയും പാടുകയും ചെയ്ത ഒരാളാണ് സാഹിർ. ഞാൻ ആവർത്തിക്കുകയാണ്, എനിക്കത് വ്യക്തിപരമായിട്ട് വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ്. അതിപ്പോൾ എനിക്കങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തോട് വലിയൊരു സാത്മ്യം എനിക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹം ജനിച്ചത് 8 മാർച്ചാണ്, അത് വനിതാ ദിനമാണ്. പിന്നീടാണ് 8 മാർച്ച് വനിതാ ദിനമൊക്കെ ആവുന്നത്. അങ്ങനെ അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഷയ്ക്ക് വലിയൊരു സംഭാവനയാണിത്. ഇത് എഴുതിയതിൻ്റെ പേരിൽ എല്ലാ മലയാളികൾക്കും വേണ്ടി ഞാൻ സമദനോട് നന്ദി പറയുന്നു. ഇത് പുറത്തു കൊണ്ടുവന്ന മാതൃഭൂമി ബുക്സിൻ്റെ പ്രവർത്തകന്മാരെ, പ്രത്യേകിച്ച് അതിൻ്റെ സീനിയർ മാനേജർ നൗഷാദിനെ ഞാൻ അനുമോദിക്കുന്നു. നന്ദി, നമസ്കാരം.